Krishna Hare Krishna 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 Hare Hare Ram Hare Hare Krishna Hare Ram Ram Hare Hare Krishna Hare Krishna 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 Hare Ram Hare Ram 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 Hare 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 Krishna Hare Rama Hare Rama Hare Ram Hare Ram Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Pudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna Nigama Kalpataro Galitam Phalam Sukhamukhamrta Drava Samyutam Pipada Bhagavatam Rasamalayam Muhuraho Rasika Puvi Bhavugaha. Narayanam Namaskrityam Naram Jaiva Narottamam Devim Saraswatim Vyasam Tado Jayamudriyet. Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloge Bhaktir Bhavati Naishtaki. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopa Kumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ. സ്കന്ധം 1 അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനകളില് 33 തൊട്ട് 36 ശ്ലോകല്ലേ നമ്മള് പറഞ്ഞത്? അതില് കുറച്ചെടുത്തു അല്ലെ നമ്മള്? ഇന്നലെ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? 33-ാമത്തെ വാസുദേവരുടെയും ദേവിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവരുടെ പുത്രനായിട്ട് ജനിച്ചതെന്ന്. അതെ, പറഞ്ഞു. വാസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഭഗവാൻ അവരുടെ പുത്രനായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞു അല്ലെ. കഴിഞ്ഞ ജന്മത്തിൽ അവർ ആരായിരുന്നു പറഞ്ഞു? പൂർവ്വജന്മത്തില് സുബ്രതസും കൃഷ്ണയുമായിരുന്നു അവരുടെ പുത്രനായിട്ട് ജനിക്കാൻ വേണ്ടി അവര് ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ് ഭഗവാൻ മകനായിട്ട് അവതരിച്ചെന്ന് പറഞ്ഞു. 34-ാമത്തെ ശ്ലോകത്തില് ഭൂമിദേവി കടലിലെ നവി എന്ന പോലെ അമിതഭാരത്താൽ ദുഃഖിതയായ ആണെന്ന് ബ്രഹ്മദേവൻ പ്രാർത്ഥനാപരമാണ് ആ കഷ്ടത ലഘൂകരിക്കാൻ വേണ്ടിയാണ് അങ്ങ് അവതാരം എടുത്തതെന്ന് പറയുന്നു. അതായത് ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം, അതായത് ഭൗതിക ലോകത്ത് കഷ്ടതകളൊക്കെ വരുമ്പോ എല്ലാവരും ചെന്ന് പ്രാർത്ഥിക്കുന്നത് ആരടുത്താണ്? ബ്രഹ്മദേവന്റെ അടുത്താണ് അല്ലെ. അങ്ങനെ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം ആ ഭൂമിദേവിയുടെ അമിതഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആണ് ഭഗവാൻ അവതരിച്ചതെന്നും അങ്ങനെയും അഭിപ്രായം ഉണ്ടെന്നല്ലേ കുന്തിദേവി പറയണം. അങ്ങനെയും അഭിപ്രായം മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നുണ്ടെന്ന് കുന്തിദേവി പറയണം. ബ്രഹ്മദേവൻ ഇവിടെ എന്നാ പറയണത്? ആത്മഭൂ എന്നാ പറയണല്ലേ. ആത്മഭൂ എന്നാ പറയുന്നത്. അതായത് സ്വയം അങ്ങനെയാണ് പറഞ്ഞ ജന്മം എടുത്തത്. ഒരു പിതാവിൽ നിന്ന് നേരിട്ട് ജന്മം എടുത്തത് കൊണ്ട് ബ്രഹ്മാവിനെ ആത്മഭൂന്ന് പറയുന്നുണ്ട്. അപ്പൊ ബ്രഹ്മാവിനും പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, പരിഹരിക്കാൻ പറ്റുന്നത് സ്വന്തമായിട്ട് പരിഹരിക്കും. അത് പറ്റാത്ത കാര്യങ്ങളാണ് എവിടെ ചെന്ന് ശ്വേതദ്വീപില് ചെന്നിട്ടില്ലേ, എന്താ പറയാ, ക്ഷീരസാഗരത്തിന്റെ സൈഡിൽ വന്നിട്ട് അവര് അവിടെ പറയാണ് പറഞ്ഞത്, ഭഗവാനോട് പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല പറഞ്ഞത്. ക്ഷീരസമുദ്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഇവിടെ പറയുണ്ടാവുമല്ലോ. വരുമ്പോൾ ബ്രഹ്മദേവൻ പ്രശ്നപരിഹാരത്തിനായി ഒരു അവതാരത്തിന് വേണ്ടി ക്ഷീരോദകാശി വിഷ്ണുവിന്റെ ഉപദേശം ചെടുകയും ചെയ്യുന്നു. അവിടെ ചെന്ന് പ്രാർത്ഥിക്കും, ഭഗവാന്റെ പുകഴ്ത്തിപ്പാടും. അങ്ങോട്ട് കടക്കാനുള്ള അത് ബ്രഹ്മാവിനില്ല. അപ്പൊ അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭൗതിക വിധകളെ ക്ലേശിക്കുന്ന ബന്ധജീവാത്മക്കൾ മുക്തി പ്രാപ്തിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതിനായി ശ്രവണ, സ്മരണം, ആരാധന ഇത്യാദികളായ ഭക്തിയുടെ സേവന മാർഗത്തെ പുനരുദ്ധരിപ്പിക്കാൻ അങ്ങ് അവതരിച്ചെന്നാണ് പറയുന്നത്. അതായത് ശ്രവണത്തിനെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ അല്ലെ. ശ്രവണത്തിനെ കുറിച്ച്, അതായത് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ കൊണ്ട്
ജീവാത്മാക്കൾ ആ ക്ലേശത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് ജീവാത്മാക്കൾക്ക് പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രവണം, സ്മരണം, ആരാധന ഇത്യാദിയായ ഭക്തിയുടെ സേവനത്തെ പുനരുജ്ജീവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിച്ചു എന്നാ പറയുന്നത്. അവിടെ നവവിധ ഭക്തിയെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. നവവിധ ഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ ഇതില്? നവവിധ ഭക്തി സേവനത്തിലൂടെ, നവവിധ ഭക്തിയിലൂടെ, നവവിധ ഭക്തി അല്ലാതും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തുകൊണ്ടും എന്ത് സാധിക്കുന്നു പറയണ്? ആ കുരുക്കിൽ നിന്ന്, പത്താത്മാവിനെ അവിദ്യയുടെ കുരുക്കിൽ നിന്ന് സ്വതന്ത്രനാക്കാനും ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മോചനം നേടാനും സാധിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ 36ാമത്തെ ശ്ലോകത്തില് അങ്ങയെ കുറിച്ച് നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത് അങ്ങയെ പാതാരബന്ധങ്ങൾ ദർശിക്കുമെന്ന് പറയുന്നു. അവർ നിശ്ചയമായും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് കീർത്തിച്ചുകൊണ്ടും ജപിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നവർക്ക് ആനന്ദം കൊള്ളാൻ സാധിക്കും. പിന്നെ അത് മാത്രമല്ല ജനിമൃതികളിൽ നിന്ന് ചക്രത്തിൽ നിന്ന് രക്ഷ നേടാനും സാധിക്കുമെന്ന് പറയാണ് ഇവിടെ 37ാമത്തെ ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 37. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി പിഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജനഃ ത ഏവ പശ്യന്ത ചിരേണ താവകം ഭവ പ്രവാഹോ പരമം പദാംബുജം. ചൊല്ലിക്കൊള്ളുന്നു. ശൃണ്വന്തി ഗായന്തി ഗുണന്തി പശ്യന്ത ചിരേണ ഒരു പാരഗ്രാഫ് നമ്മൾ വായിച്ചതല്ലേ ഇന്നലെ? ഇന്നലെ വായിച്ചതാ. അതായത് അപ്പൊ ഇന്നലെ എന്താ പറഞ്ഞത്? ഇന്നലെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രവണത്തിനെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മ പറഞ്ഞു ആധികാരികമായിട്ടുള്ള സ്രോതസ്സിൽ നിന്നായിരിക്കണം നമ്മൾ കേൾക്കേണ്ടത് എന്ന് പറഞ്ഞു അല്ലെ? ശ്രവണം നടത്തേണ്ടത് ആധികാരികമായ സ്രോതസ്സിൽ നിന്നായിരിക്കണം. അത് അല്ലെങ്കിൽ എന്താ കുഴപ്പം? ഇപ്പൊ കുറേ നാള് ഇപ്പൊ നമ്മൾ ചിലവരൊക്കെ കേൾക്കാം അല്ലെ? എത്രയോ നാളായിട്ട് ഭാഗവതം ഒക്കെ കേൾക്കുന്നുണ്ടാകും. പക്ഷെ അവർക്ക് എന്താ ഭാഗവതം കേൾക്കുമ്പോ നമ്മൾ എന്താ പറഞ്ഞത്? പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ ചിലവരെന്താണ് കുറേ നാള് കേട്ടാലും അവർക്കൊരു മാറ്റവും ഉണ്ടാവില്ല, അവർക്കൊന്നും ഉണ്ടാവില്ല. അത് എന്തുകൊണ്ടാ കാരണം വരുന്നത്? കാരണം നമ്മളത് ആധികാരികമായിട്ടുള്ള വ്യക്തികളിൽ നിന്ന്, ആ ഗുരുപരമ്പരയിൽ നിന്ന് അല്ലെ, ഗുരുശിഷ്യ പരമ്പരയിൽ പെട്ട വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ ഭാഗവതന്മാരിൽ നിന്നായിരിക്കണം എന്ത് കേൾക്കേണ്ടത്? ഭാഗവതം കേൾക്കേണ്ടത്. കാരണം ഭാഗവതം കേൾക്കഴിഞ്ഞാൽ നമ്മള് ധർമ്മ അർത്ഥ കാമ മോക്ഷം അതൊക്കെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. പക്ഷെ അതില്ല, അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ അർത്ഥം എന്താണ്? ആ വക്താവ് ആധികാരികനല്ലാതാകുമ്പോ, അതായത് നമ്മൾ ആ ശിഷ്യ പരമ്പരയിലൂടെ വരാത്ത വ്യക്തി, പിന്നെ അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ സാമ്പത്തികമായിട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന വ്യക്തി, അങ്ങനെയുള്ളവരിൽ നിന്നും ഭാഗവതം കേൾക്കാനായിട്ട് പാടില്ലാതെ നമ്മള് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതൊക്കെ അല്ലെ? ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് പോകാം. ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ നിരവധി അതീന്ദ്രിയ കർമ്മങ്ങളുണ്ട്. ശ്രവണ പ്രക്രിയ കുറ്റമറ്റതാണെങ്കിൽ അവയോരോന്നും അഭികാമ്യമായ ഫലം നൽകത്തക്ക വിധം സമർത്ഥമാണ്. അതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ആ ശ്രവണ പ്രക്രിയ കുറ്റമറ്റതാണെങ്കിൽ അവയോരോന്നും അഭികാമ്യമായ ഫലം നൽകത്തക്ക വിധം സമർത്ഥമാണ്. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി അതീന്ദ്രിയമായ കർമ്മങ്ങളുണ്ട്. അപ്പൊ ശ്രവണ പ്രക്രിയ കുറ്റമറ്റതാണെങ്കിൽ, കുറ്റമില്ലാത്തതാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഓരോന്നിനും, ഈ 9 എണ്ണത്തിനും അതിൻ്റെതായ ഫലം നൽകത്തക്ക വിധം സമർത്ഥമായിട്ടുള്ളതാണ്. ഭാഗവതത്തിൽ ഭഗവത് കർമ്മങ്ങൾ പാണ്ഡവരുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ മുതൽ ആരംഭിക്കുന്നു. അസുരന്മാരോടും മറ്റുള്ളവരോടും ഭഗവാൻ എപ്രകാരം ഇടപെടുന്നു എന്നതുമായി ബന്ധപ്പെടുത്തി മറ്റനവധി ലീലകളുണ്ട്. കൂടാതെ 10ാം സ്കന്ധത്തിൽ ഭഗവാന്റെ പ്രേയസിമാരായ ഗോപികമാരോടും ദ്വാരകയിലെ പത്നിമാരോടുമുള്ള അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ വ്യവഹാരങ്ങളെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ഭഗവാൻ നിരപേക്ഷനാകയാൽ ഭഗവാന്റെ ഓരോ വ്യവഹാരങ്ങളുടെയും അതീന്ദ്രിയ സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ ചിലപ്പോഴൊക്കെ ആധികാരികമല്ലാത്ത ശ്രവണ പ്രക്രിയയിൽ ജനങ്ങൾ ഗോപികമാരോത്തുമുള്ള
ഭഗവാന്റെ ഇടപെടലുകളെ കുറിച്ച് കേൾക്കുവാൻ കൂടുതൽ താല്പര്യരാകുന്നു. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി അതീന്ദ്രിയ കർമ്മങ്ങളുണ്ട്. അപ്പൊ ശ്രവണ പ്രക്രിയ കുറ്റമറ്റതാണെങ്കിൽ അവ ഓരോന്നും അഭികാമ്യമായ ഫലം നൽക വിധത്തില് സമർത്ഥമായിട്ടുള്ളതാണ് അത്. അപ്പൊ ഭാഗവതത്തില് ഭഗവത് കർമ്മങ്ങൾ, അതായത് പാണ്ഡവരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകള് മുതൽ ആരംഭിക്കുന്നതാണ് ഭാഗവതത്തില് ഇപ്പൊ നമുക്ക് മനസ്സിലാവണം അല്ലെ. അസുരന്മാരോടും മറ്റുള്ളവരോടും ഭഗവാൻ എപ്രകാരം ഇടപെടുന്നു എന്നതുമായി ബന്ധപ്പെടുത്തി അനവധി ലീലകളും ഇതിലുണ്ട്. കൂടാതെ 10ാം സ്കന്ധത്തില് ഭഗവാന്റെ പ്രേയസിമാരായ ഗോപികമാരോടും ദ്വാരകയിലെ പത്നിമാരോടുമുള്ള അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ വ്യവഹാരങ്ങളെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ഭഗവാൻ നിരപേക്ഷനാകയാൽ ഭഗവാന്റെ ഓരോ വ്യവഹാരങ്ങളുടെയും അതീന്ദ്രിയ സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ഭഗവാൻ പരമമായ സത്യമാണ്, നിരപേക്ഷനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വ്യവഹാരങ്ങളുടെയും അതീന്ദ്രിയ സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസമില്ല. എല്ലാ ഭഗവാന്റെ എങ്ങനെയാണ് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ ആധികാരികമല്ലാത്ത ശ്രവണ പ്രക്രിയയിൽ ജനങ്ങൾ ഗോപികമാരുമൊത്തുള്ള ഭഗവാന്റെ ഇടപാടുകളെ കുറിച്ച് കേൾക്കുവാൻ കൂടുതൽ താല്പര്യരാകുന്നു. പക്ഷെ ജനങ്ങൾ എന്താണ്, ഭഗവാന്റെ ഗോപികമാരുമായിട്ടുള്ള ഇടപെടലുകളെ കുറിച്ച് കേൾക്കാനാണ് കൂടുതൽ താല്പര്യരാകുന്നത്. അത്തരം പ്രവണത ശ്രോതാവിന്റെ കാമാർത്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആകയാൽ ഭഗവത് ലീലകളുടെ ഒരു ആധികാരികനായ വക്താവ് അത്തരം ശ്രവണങ്ങൾക്ക് ഒരിക്കലും വഴി കൊടുക്കുകയില്ല. അപ്പോ അത്തരത്തില് എന്താ പറയുന്നത്, അത്തരം പ്രവണത ശ്രോതാവിന്റെ കാമാർത്തിയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. പക്ഷെ ഭഗവത് ലീലകളുടെ ഒരു ആധികാരികനായ ഒരു വക്താവാണെങ്കിൽ അത്തരത്തിലുള്ള ശ്രവണങ്ങൾക്ക് ഒരിക്കലും വഴങ്ങി കൊടുക്കുകയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അല്ലെങ്കിൽ മറ്റു ശാസ്ത്രങ്ങളിൽ ഉള്ളതുപോലെ നിശ്ചയമായും ആരംഭം മുതലാകണം ഭഗവത് ശ്രവണത്തിൽ ഏർപ്പെടേണ്ടത്. അത് ശ്രോതാവിനെ ക്രമേണ പുരോഗതിയിലൂടെ പരിപൂർണ പ്രാപ്തമാക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പൊ സാധാരണ എങ്ങനെയായിരിക്കണം, നമ്മൾ ഭാഗവതം തുടങ്ങിയപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, ആദ്യം മുതലേ പടിപടിയായിട്ട് വേണം നമ്മള് ഓരോ സ്കന്ധങ്ങളിലേക്ക് എത്താനായിട്ട്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നേരെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ശ്രവണം വഴങ്ങി കൊടുക്കേണ്ടതാണ്. അല്ലെ മറ്റു ശാസ്ത്രങ്ങളെ പോലെ നിശ്ചയമായും ആരംഭം മുതലാകണം ഭഗവത് ശ്രവണത്തിൽ ഏർപ്പെടേണ്ടത്. അത് ശ്രോതാവിനെ ക്രമേണയുള്ള പുരോഗതിയുടെ പൂർണ്ണത പ്രാപ്തമാക്കാൻ സഹായിക്കുന്നു. അപ്പൊ എന്താണ്, ക്രമേണ പടിപടിയായിട്ട് ഉയർന്നു വരാനായിട്ട് അത് സഹായിക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ പാണ്ഡവരുമായുള്ള ഭഗവത് വ്യവഹാരങ്ങൾ ഗോപികമാരോടുള്ള ഭഗവാന്റെ ലീലകളെക്കാൾ പ്രാമുഖ്യം കുറഞ്ഞവയാണെന്ന് ഒരിക്കലും കരുതരുത്. അപ്പൊ ഭഗവാന്റെ ലീലകള് ഗോപികമാരോടൊത്തുള്ള ലീലകളെക്കാളും പ്രാമുഖ്യം കുറഞ്ഞതാണ് പാണ്ഡവരുമായിട്ടുള്ള ഭഗവാന്റെ വ്യവഹാരങ്ങൾ എന്നൊരിക്കലും ചിന്തിക്കാനായിട്ട് പാടില്ല. എല്ലായ്പ്പോഴും സർവ്വവിധ ലൗകിക ബന്ധങ്ങൾക്കും അതീതനാണ് ഭഗവാൻ എന്ന് നാം സദാ സ്മരിക്കണം. അപ്പൊ നമുക്ക് എപ്പോഴും മനസ്സിലാവേണ്ട ഒരു കാര്യമാണ് അല്ലെ, സർവ്വവിധ ലൗകിക ബന്ധങ്ങൾക്ക് എല്ലാത്തിനും അതീന്ദ്രിയനായിട്ടുള്ളതാണ് ആര്, ഭഗവാൻ. ആ ഭഗവാനെ നമ്മൾ സദാ സ്മരിക്കണം. മുകളിൽ പരാമർശിച്ച എല്ലാ വ്യവഹാരങ്ങളിലെയും നായകൻ ഏതു പരിതസ്ഥിതിയിലും ഭഗവാനാകുന്നുവെന്ന് മാത്രമല്ല, ഭഗവാനെ കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭക്തനെ കുറിച്ചോ പ്രതിയോഗിയെ കുറിച്ചോ ശ്രവിക്കുന്നത് ആത്മീയ ജീവിതത്തിന് പ്രേരകമാകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ഭക്തനെ കുറിച്ചോ പ്രതിയോഗിയെ കുറിച്ചോ ശ്രവിക്കുന്നത് ആത്മീയ ജീവിതത്തിന് പ്രേരകമാകുന്നതാണ്. ഭഗവാനുമായി നമുക്ക് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനർജീവിപ്പിക്കാനാണ് വേദങ്ങൾ, പുരാണങ്ങൾ തുടങ്ങിയവ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഈ ശാസ്ത്രങ്ങളുടെ എല്ലാം ശ്രവണം അത്യന്താപേക്ഷിതമാകുന്നു. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ബന്ധം അത് പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് സൃഷ്ടിച്ചിരിക്കുന്നത്, വേദങ്ങള്, പുരാണങ്ങള്, ശാസ്ത്രങ്ങളെല്ലാം അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളുടെ എല്ലാം ശ്രവണം അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അങ്ങനത്തെ ശാസ്ത്രങ്ങൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. കാരണം എന്താണ്, ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മളെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. ഹരേ കൃഷ്ണ. ശ്ലോകം 37. അപ്യത്തനസ്തം സുഹൃതേ ഹിത പ്രഭോ ജിഹാസസീസിത് സുഹൃദോനു ജീവിന യേഷാം ന ചാന്യാത് ഭവത പദാംബുജാത് പാരായണം രാജസൂയോജിതാം ഹസാം. അപ്യത്തനസ്തം സുഹൃതേ ഹിത പ്രഭോ ജിഹാസസീസിത് സുഹൃദോനു ജീവിന യേഷാം ന ചാന്യാത് ഭവത പദാംബുജാത് പാരായണം രാജസൂയോജിതാം ഹസാം.
ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. അപ്പി അപ്രകാരമെങ്കിൽ അദ്യ ഇന്ന് ന ഞങ്ങളെ ത്വം അങ്ങ് സ്വകൃത സ്വയം നിർവഹിച്ചു ഇഹിത എല്ലാ പ്രവർത്തനങ്ങളും പ്രഭോ അല്ലയോ എന്റെ പ്രഭുവെ ജിഹാസസി ഉപേക്ഷിക്കുന്നു സിത് സാധ്യമാകും വണ്ണം സുഹൃത ഉറ്റ സുഹൃത്തുക്കൾ അനുജീവിന കൃപ മൂലം ജീവിക്കുന്നു യേഷാം ആരുടെ ന ഇല്ല ച അന്യത് മറ്റാരും ഭവത അങ്ങയുടെ പദ അംബുജാത് പാദാംബുജങ്ങളിൽ നിന്ന് പാരായണം ആശ്രിതർ രാജസു രാജാക്കന്മാർക്ക് യോജിത വ്യാപൃതരായ അഹംസാം ശത്രുത. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അല്ലയോ ഭഗവാനെ എല്ലാ കർത്തവ്യങ്ങളും അങ്ങ് സ്വയം നിർവഹിച്ചിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ കരുണയെ പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്നു. മറ്റാരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. എന്നിരുന്നിട്ടും എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ശത്രുതയിലായിരിക്കുന്ന ഇത്തരണത്തിൽ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോ? ആരാണ് പറയുന്നത്? കുന്തി മഹാറാണി അല്ലെ? കുന്തി ദേവിയുടെ പ്രാർത്ഥനയാണ് ഇപ്പൊ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. അപ്പൊ കുന്തി മഹാറാണി പറയാണ്, അല്ലയോ ഭഗവാനെ എല്ലാ കർത്തവ്യങ്ങളും അങ്ങ് സ്വയം നിർവഹിച്ചിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ കരുണയെ പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്നു. മറ്റാരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. എന്നിരുന്നിട്ടും എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ശത്രുതയിലായിരിക്കുന്ന ഈ അവസരത്തില് അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോന്ന് കുന്തി മഹാറാണി ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പാണ്ഡവർ അതിഭാഗ്യവാന്മാരാണ്. എന്തെന്നാൽ എല്ലാ സദ്ഭാഗ്യങ്ങളോടും കൂടി അവർ ഭഗവത് കൃപയെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നു. ഭൗതിക ലോകത്തിൽ മറ്റാരുടെയെങ്കിലും കൃപയെ ആശ്രയിച്ചിരിക്കുക എന്നത് നിർഭാഗ്യത്തിന്റെ പരമ അടയാളമാകുന്നു. എന്നാൽ ഭഗവാനുമായുള്ള നമ്മുടെ അതീന്ദ്രിയ ബന്ധത്തിന്റെ വിഷയത്തിൽ നമുക്ക് ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കാൻ കഴിയുക എന്നത് അതിഭാഗ്യമാകുന്നു. സർവ്വതിൽ നിന്നും സ്വതന്ത്രരായി തീരാനുള്ള വിചാരമാണ് ഭൗതിക രോഗത്തിന് നിദാനം. എന്നാൽ ക്രൂരമായ ഭൗതിക പ്രകൃതി നമ്മെ സ്വതന്ത്രരാകാൻ അനുവദിക്കുന്നില്ല. പ്രകൃതിയുടെ കർക്കശ നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രരായി തീരാനുള്ള വിഫല പ്രയത്നത്തെ പരീക്ഷണ ജ്ഞാനം ആധാരമാക്കിയുള്ള ഭൗതിക പുരോഗതി എന്നറിയപ്പെടുന്നു. പ്രകൃതി നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രരായി തീരാനുള്ള ഈ തെറ്റായ പരിശ്രമത്തിലാണ് സമ്പൂർണ്ണ ഭൗതിക ലോകവും ചലിക്കുന്നത്. സ്വർഗലോകത്തേക്ക് പ്രവേശിക്കാനായി നേരിട്ട് പടികൾ നിർമ്മിക്കാൻ ആഗ്രഹിച്ച രാവണിൽ നിന്ന് ആരംഭിച്ച് ഇങ്ങ് താഴോട്ട് വർത്തമാന കാലത്തെ ജനങ്ങൾ വരെ പ്രകൃതി നിയമങ്ങളെ തരണം ചെയ്യാൻ പരിശ്രമിക്കുന്നു. അവർ ഇന്ന് വിദൂരമായ ഗ്രഹസമൂഹങ്ങളെ യാന്ത്രിക വൈദ്യുത സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സമീപിക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ മാനവ സംസ്കാരത്തിന്റെ പരമോന്നത ലക്ഷ്യം ഭഗവാന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ പരിപൂർണ ആശ്രിതനാവുകയുമാണ്. അപ്പൊ പാണ്ഡവര് അതിഭാഗ്യവാന്മാരാണ്. കാരണം എന്താണ്? അവരുടെ സദ്ഭാഗ്യങ്ങളോട് കൂടി അവർ ഭഗവാൻ കൃപയെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നവര്, പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നവരാണ്, ഭഗവാന്റെ ഭക്തന്മാരാണ്. ഭഗവാനെ അല്ലാതെ വേറെ ആരെയും ആർക്കറിയില്ല? പാണ്ഡവർക്ക് അറിയില്ല അല്ലെ? അപ്പൊ ഭഗവാൻ എപ്പോഴും ആരുടെ കൂടെയുണ്ട്? പാണ്ഡവരുടെ കൂടെയുണ്ട്. അപ്പൊ ഭൗതിക ലോകത്തിൽ മറ്റാരുടെയെങ്കിലും കൃപയെ ആശ്രയിച്ചിരിക്കുക എന്നത് നിർഭാഗ്യത്തിന്റെ പരമടയാളമാകുന്നു. പക്ഷെ ഭൗതിക ലോകത്തില് വേറെ ആരെങ്കിലും നമ്മൾ ആശ്രയിക്കുക എന്ന് പറഞ്ഞത് നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്നാൽ ഭഗവാനുമായുള്ള നമ്മുടെ അതീന്ദ്രിയ ബന്ധത്തിന്റെ വിഷയത്തിൽ നമുക്ക് ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കാൻ കഴിയുക എന്നത് അതിഭാഗ്യമാണ്. പക്ഷെ ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭാഗ്യമാണ്. സർവ്വതിൽ നിന്നും സ്വതന്ത്രരായി തീരാനുള്ള വിചാരമാണ് ഭൗതിക രോഗത്തിന് കാരണം. നിദാനം, അതായത് സർവ്വതിൽ നിന്നും സ്വതന്ത്രനായി തീരാനുള്ള വിചാരമാണ് എന്ത്? ഭൗതിക രോഗത്തിന് നിദാനമായിട്ടുള്ളത്. എന്നാൽ ക്രൂരമായ ഭൗതിക പ്രകൃതി നമ്മെ സ്വതന്ത്രരാകാൻ അനുവദിക്കുന്നില്ല. പക്ഷെ ഭൗതിക പ്രകൃതിയോ നമ്മളെ സ്വതന്ത്രരാകാനായിട്ട് അനുവദിക്കുന്നില്ല. പ്രകൃതി കർക്കശ
കർക്കശൻ നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രരായി തീരാനുള്ള വിഫല പ്രയത്നത്തെ പരീക്ഷണ ജ്ഞാനം ആധാരമാക്കിയുള്ള ഭൗതിക പുരോഗതി എന്നറിയപ്പെടുന്നു. അപ്പൊ എന്താണ് പറഞ്ഞ, പ്രകൃതി കർക്കശ നിയമങ്ങളിൽ നിന്നെല്ലാം സ്വതന്ത്രരായി തീരാനായിട്ട് ഒരു പ്രയത്നം നടത്തുന്നുണ്ട് അല്ലെ. പരീക്ഷണ ജ്ഞാനം ആധാരമാക്കി ഉള്ള ഈ ഭൗതിക പുരോഗതി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതായത് ഭൗതികമായ പുരോഗതിയാണെന്ന് നമ്മൾ പറയുന്നു. പ്രകൃതി നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരാനുള്ള ഈ തെറ്റായ പരിശ്രമത്തിനാലാണ് സമ്പൂർണ്ണ ഭൗതിക ലോകം ചലിക്കുന്നത്. അപ്പോ പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രരായി തീരാനുള്ള ഈ തെറ്റായ പരിശ്രമത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ സമ്പൂർണ്ണ ഭൗതിക ലോകവും ചലിക്കുന്നത്. സ്വർഗലോകത്തേക്ക് പ്രവേശിക്കാനായി താഴോട്ട് നേരിട്ട് പടികൾ നിർമ്മിക്കാൻ ആഗ്രഹിച്ച രാവണിൽ നിന്ന് ആരംഭിച്ച് ഇങ്ങോട്ട് താഴോട്ട് വർത്തമാനകാലത്തെ ജനങ്ങൾ വരെ പ്രകൃതി നിയമങ്ങളെ തരണം ചെയ്യാൻ പരിശ്രമിക്കുന്നു. അപ്പൊ നമുക്കറിയാം അല്ലെ, രാവണൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്വർഗത്തിലേക്ക് പോകാനായിട്ട് അല്ലെ, മുകളിലേക്ക് പോകാനായിട്ട് എന്താണ് പടികള് ലാഡർ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. നിർമ്മിക്കാനായി ഗ്രഹിച്ച രാവണിൽ നിന്ന് തുടങ്ങി ഇങ്ങ് താഴോട്ട് വർത്തമാന കാലത്തെ ജനങ്ങൾ വരെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെ തരണം ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നവരാണ്. ഇന്ന് അവർ വിദൂരമായ ഗ്രഹസമൂഹങ്ങളെ യാന്ത്രിക വൈദ്യുത സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സമീപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മാനവ സമൂഹത്തിന്റെ പരമോന്നത ലക്ഷ്യം ഭഗവാന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ പക്ഷെ എന്താണ് ഇവിടെ പറഞ്ഞത്, മാനവ സമൂഹത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ്, ഭഗവാന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുക, അദ്ദേഹത്തിന്റെ പരിപൂർണ ആശ്രിതനായി തീരുക എന്താണ് മാനവ സമൂഹത്തിന്റെ പരമമായ ലക്ഷ്യം. തികഞ്ഞ സംസ്കാരത്തിന്റെ പരമോന്നത നേട്ടം ധീരോദാത്തമായി പ്രവർത്തിക്കുകയും അതേസമയം ഭഗവാനെ പരിപൂർണമായി ആശ്രയിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോ തികഞ്ഞ സംസ്കാരത്തിന്റെ പരമോന്നതമായ നേട്ടം എന്ന് പറയുന്നത് ധീരോദാത്തമായി പ്രവർത്തിക്കുക, അതേസമയം തന്നെ ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുക എന്നുള്ളതാണ്. ഈ സംസ്കാര നിലവാരത്തിന്റെ ഉത്തമ മാതൃക അനുഷ്ഠാതാക്കളായിരുന്നു പാണ്ഡവര്. അതിന് ഈ പറഞ്ഞ സംസ്കാര നിലവാരത്തിന്റെ ഉത്തമ മാതൃകയായിരുന്നു ആര്, പാണ്ഡവര്. നിസ്സന്ദേഹമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയെ അവർ പരിപൂർണമായും ആശ്രയിച്ചിരുന്നു. അപ്പൊ അവര് പൂർണ്ണമായും ആശ്രയിച്ചിരുന്നത് ഭഗവാന്റെ കൃപയാണ്. എന്നാൽ അവർ ഭഗവാന്റെ അലസരായ പരാന്നഭോജികളായിരുന്നില്ല. പക്ഷെ അവരെങ്ങനെയല്ല, ഭഗവാന്റെ അലസരായിട്ടുള്ള പരാന്നഭോജികളല്ല. പരാന്നഭോജികൾ എന്ന് വെച്ചാൽ എന്താണ്, ഭഗവാനിൽ നിന്ന് അതായത് ഭഗവാന്റെ ആ ഗുണങ്ങൾ ഊറ്റിയെടുക്കാന്ന് പറയില്ലേ നമ്മള്, പാരാസൈറ്റ് എന്ന് പറയുന്നത്, അങ്ങനെയുള്ളവരല്ല. ഭഗവാന്റെ അലസരായ പരാഭോജികളല്ല. അവരെല്ലാവരും തന്നെ സ്വസ്വഭാവത്താലും ശാരീരിക പ്രവർത്തനത്താലും ഉയർന്ന യോഗ്യതയുള്ളവരായിരുന്നു. അപ്പൊ അവർക്ക് എല്ലാവർക്കും എന്തുണ്ടായിരുന്നു, ശാരീരികമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടും സ്വഭാവം കൊണ്ടും ഉയർന്ന യോഗ്യത ഉള്ളവരായിരുന്നു അവര്. എന്നിട്ടും അവർ എപ്പോഴും ഭഗവാന്റെ കരുണയ്ക്കായി പ്രതീക്ഷിച്ചിരുന്നു. എന്നിട്ടും അവരെന്താണ്, ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരുന്നവരാണ്. കാരണം ഓരോ ജീവാത്മാവും സ്വരൂപാവശാൽ ആശ്രിതനാണെന്ന് അവർക്ക് അറിവുണ്ടായിരുന്നു. അവർക്കറിയാം എന്താണ്, ഓരോ ജീവാത്മാവും എന്താണ്, ഭഗവാന്റെ ആശ്രിതനാണെന്ന്. ആകയാൽ ജീവിതത്തിന്റെ പരിപൂർണത ഭൗതിക ലോകത്തെ മിഥ്യയായ സ്വാതന്ത്ര്യത്തിനു പകരം ഭഗവത്ഹിതത്തെ ആശ്രയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് മിഥ്യയായ സ്വാതന്ത്ര്യത്തിന് പകരം എന്ത് വേണം, ഭഗവാന്റെ ഹിതത്തെ ആശ്രയിക്കുക എന്നുള്ളതാണ്. ഭഗവാനിൽ നിന്നും കൃത്രിമമായി സ്വതന്ത്രരാകാൻ പരിശ്രമിക്കുന്നവർ അനാഥർ അഥവാ രക്ഷിതാവില്ലാത്തവർ എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാനിൽ നിന്ന് സ്വതന്ത്രരാകാൻ ശ്രമിക്കുന്നവര് രക്ഷിതാക്കളില്ലാത്തവരാണ്, അല്ലെങ്കിൽ അനാഥരാണെന്ന് പറയാം. അതേസമയം ഭഗവത് ഹിതത്തെ പരിപൂർണമായി ആശ്രയിക്കുന്നവൻ സനാഥർ അഥവാ സംരക്ഷകനുള്ളവൻ എന്നറിയപ്പെടുന്നു. ഭഗവാനെ ആശ്രയിക്കുന്നവരെന്തറിയപ്പെടുന്നത്, സനാതൻ അല്ലെങ്കിൽ സംരക്ഷകൻ എന്നാണ് അറിയപ്പെടുന്നത്. ആകയാൽ നാം സനാഥനായിരിക്കുവാൻ യത്നിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മള് സനാഥനായിരിക്കാനാണ് യത്നിക്കേണ്ടത്. അങ്ങനെയാകുന്ന പക്ഷം ഹിതകരമല്ലാത്ത അവസ്ഥയായ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും നാം സദാ സംരക്ഷിക്കപ്പെടുന്നു. ബഹിരംഗ ശക്തിയായ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹിപ്പിക്കുന്ന ശക്തിയാൽ ജീവിതത്തിന്റെ ഭൗതികാവസ്ഥ അത്യന്തം അഭികാമ്യമല്ലാത്ത വ്യാകുലതയാണെന്ന് നാം വിസ്മരിക്കുന്നു. നിരവധി ജന്മങ്ങൾക്കു ശേഷം ഭാഗ്യവാനായ ഒരാൾ വസുദേവനാണെന്ന് സർവ്വതും എന്നും
വാസുദേവനാണ് സർവ്വതുമെന്നും അദ്ദേഹം പരിപൂർണമായി അഭയം പ്രാപിക്കുകയാണ് ജീവിതം നയിക്കാനുള്ള ഉത്തമ മാർഗമെന്നും ബോധവാനാകുമെന്ന് ഭഗവത്ഗീത 7-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇതാണ് ഒരു മഹാത്മാവിന്റെ ലക്ഷണം. ഇപ്പോൾ എന്താ പറയുന്നത്, സനാതരും അനാഥരും പറഞ്ഞു, അങ്ങനെയാകുന്ന പക്ഷം ഹിതകരമല്ലാത്ത അവസ്ഥയായ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും നാം സദാ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബഹിരംഗ ശക്തിയായ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹിപ്പിക്കുന്ന ശക്തിയാൽ ജീവിതത്തിന്റെ ഭൗതികാവസ്ഥ അത്യന്തം അഭികാമ്യമല്ലാത്ത വ്യാകുലതയാണെന്നത് നാം വിസ്മരിച്ചു പോകും. നിരവധി ജന്മങ്ങൾക്ക് ശേഷം ഭാഗ്യവാനായ ഒരാള് വാസുദേവനാണ് സർവ്വതും എന്നും അദ്ദേഹം പരിപൂർണമായി അഭയം പ്രാപിക്കുകയാണ് ജീവിതം നയിക്കാനുള്ള ഏറ്റവും ഉത്തമ മാർഗമെന്നും മനസ്സിലാകും, ബോധവാനാകുന്നു. അതാണ് നമ്മളെ ഭഗവത്ഗീത 7:19 പറയുന്നത്. ഇതാണ് ഒരു മഹാത്മാവിന്റെ ലക്ഷണം. പാണ്ഡവകുലത്തിലെ എല്ലാവരും ഗൃഹസ്ഥ ജീവിതത്തിലുള്ള മഹാത്മാക്കളായിരുന്നു. ഈ മഹാത്മാക്കളിൽ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത് മഹാരാജാവ് യുധിഷ്ഠിരൻ. അപ്പൊ പാണ്ഡവരെല്ലാവരും എങ്ങനെയാണ്? ഗൃഹസ്ഥ ജീവിതത്തിലുള്ള മഹാത്മാക്കളായിരുന്നു. അതിന്റെ നേതാവ് യുധിഷ്ഠിര മഹാരാജാവായിരുന്നു. മാതാവ് രാജ്ഞി കുന്തി ദേവിയുമായിരുന്നു. ആകയാൽ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളും മറ്റു പുരാണങ്ങളും, വിശേഷിച്ചും ഭാഗവത പുരാണവും മഹാത്മാക്കളായ പാണ്ഡവരുടെ ചരിത്രവുമായി അനിവാര്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയുടെ ഉപദേശം, പുരാണങ്ങള്, വിശേഷിച്ച് ഭാഗവത പുരാണം, ഇതൊക്കെ പാണ്ഡവരുടെ ചരിത്രവുമായിട്ടും ബന്ധമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാനുമായുള്ള വിയോഗം ജലത്തിൽ നിന്നും വേർപെട്ട മത്സ്യത്തെ പോലെയാകുന്നു. അപ്പൊ പാണ്ഡവരെ സംബന്ധിച്ച് ഭഗവാനിൽ നിന്ന് വിയോഗം എന്ന് പറഞ്ഞ എന്താണ്? ജലത്തിൽ നിന്ന് വേർപെട്ട മത്സ്യത്തെ പോലെ ആണ്. ആകയാൽ ശ്രീമതി കുന്തി ദേവിക്ക് അത്തരം വിയോഗം അശനിപാതം പോലെ അനുഭവപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ പോകാനൊരുങ്ങുന്നു എന്നത് കുന്തി ദേവിയെ സംബന്ധിച്ചിടത്തോളം അശനിപാതം പോലെയാണ് അനുഭവപ്പെട്ടത്. മേലും കുന്തി ദേവിയുടെ മുഴുവൻ പ്രാർത്ഥനയും ഭഗവാനെ അവരോടൊപ്പം വസിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിന് ശ്രമിക്കുവാനാകുന്നു. അപ്പൊ കുന്തി ദേവി എന്നിട്ടും പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഭഗവാനോടൊപ്പം വസിക്കാൻ സാധിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശത്രു രാജാക്കന്മാരൊക്കെ വധിക്കപ്പെട്ടുവെങ്കിലും അവരുടെ പുത്രരും പൗത്രരും പാണ്ഡവരുമായി കൈകാര്യം ചെയ്യുവാനുണ്ടായിരുന്നു. ഇപ്പൊ രാജാക്കന്മാരൊക്കെ കുരുക്ഷേത്ര യുദ്ധത്തിൽ മരണപ്പെട്ടെങ്കിലും അവരുടെ മക്കളും പൗത്രന്മാരും ഒക്കെ ഉണ്ടാകും. അപ്പൊ പാണ്ഡവരുമായിട്ട് ഏറ്റുമുട്ടാനായിട്ട്. ശത്രുതാവസ്ഥയിലേക്ക് പാണ്ഡവർ മാത്രമല്ല തള്ളപ്പെട്ടത്, നാമും സദാ അത്തരം അവസ്ഥയിലാണ്. അങ്ങനെയാകിയാൽ ജീവിക്കാനുള്ള ഉത്തമ മാർഗം ഭഗവത് ഇച്ഛയെ പരിപൂർണമായി ആശ്രയിക്കുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ വിഷമതകളെയും തരണം ചെയ്യുകയാകുന്നു. ഇപ്പൊ പാണ്ഡവര് മാത്രമല്ല ശത്രുതാവസ്ഥയിലേക്ക് തള്ളപ്പെട്ടത്, നാമും സദാ ആ അവസ്ഥയിൽ തന്നെയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള ഒരു ഉത്തമമായ മാർഗം എന്താണ്? ഭഗവാനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. അപ്രകാരം ഭൗതികമായ അസ്തിത്വത്തിലെ എല്ലാ വിഷമതകളെയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. ശ്ലോകം 38. കേവയം നാമ രൂപാഭ്യാം യദുഭി സഹ പാണ്ഡവാഃ ഭവതോ ദർശനം യർഹി ഋഷിഗണാമി വേശിതു. കേവയം നാമ രൂപാഭ്യാം യദുഭി സഹ പാണ്ഡവാഃ ഭവതോ ദർശനം യർഹി ഋഷിഗണാമി വേശിതു. ചൊല്ലിക്കോളൂ. കെ ആരാകുന്നു? വയം നാമരൂപാഭ്യാം കീർത്തിയോ കഴിവോ കൂടാതെ യദുപി യദുക്കന്മാരോടൊപ്പം സഹ സമേതം പാണ്ഡവരും ഭവത അങ്ങയുടെ അദർശനം അഭാവം യർഹി എന്ന പോലെ ഋഷി കാണാം ഇന്ദ്രിയങ്ങളുടെ ഇവ പോലെ ഈ ശിതു ജീവാത്മാവിന്റെ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മങ്ങളും എല്ലാം പാണ്ഡവരും യദുക്കളും സഹിതം തൽക്ഷണം അവസാനിക്കും. അപ്പോൾ എന്താ പറഞ്ഞത്? ഒരു പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നത് പോലെ. ഇപ്പൊ നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെ, നമ്മുടെ പേരും പ്രശസ്തി ഒന്നുമില്ല. പിന്നെ
നമ്മളുടെ പേരും ഇല്ല, പ്രശസ്തിയും ഇല്ല, ഒന്നുമില്ല. നമ്മൾ അതോടുകൂടി കഴിഞ്ഞു. നമ്മളെ ജീവാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായി? നമ്മുടെ പേര് തന്നെ ഇല്ല. പിന്നെ നമ്മള് ബോഡി ആയിട്ട് മാറില്ല. നമ്മൾ അങ്ങനെ പറയാം, ബോഡി എന്നാ പറയുന്നത്. പിന്നെ ആ പേര് പോലും പറയുന്നില്ല. അപ്പൊ അങ്ങനെ ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ എന്താണ് പറയുന്നത്? ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മങ്ങളും പാണ്ഡവരും യദുക്കളും സഹിതമെല്ലാം അതോടെ അവസാനിക്കുന്നാണ് കുന്തി മഹാറാണി പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പാണ്ഡവരുടെ നിലനിൽപ്പ് കൃഷ്ണൻ നിമിത്തം മാത്രമാണെന്ന് കുന്തി ദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമായ മഹാനായ യുധിഷ്ഠിര രാജാവിനാൽ നയിക്കപ്പെടുന്ന പാണ്ഡവർ നിസ്സംശയം പേരിലും പ്രശസ്തിയിലും സുസ്ഥാപിതരാണ്. അപ്പൊ പാണ്ഡവരുടെ നിലനിൽപ്പ് ഭഗവാൻ കാരണമാണ് എന്ന് ആർക്കറിയാം? കുന്തി ദേവിക്ക് അറിയാം. ധർമ്മത്തിന്റെ മൂർത്തിമത്മായ യുധിഷ്ഠിര മഹാരാജാവിനാൽ നയിക്കപ്പെടുന്ന പാണ്ഡവര് നിസ്സംശയം പേരിലും പ്രശസ്തിയിലും സുസ്ഥാപിതരാണ്. മാത്രമല്ല യദുക്കൾ സംശയമന്യേ മഹനീയരായ ബന്ധുക്കളുമാണ്. അപ്പൊ യദുക്കളാണെങ്കിലോ ഭഗവാന്റെ ബന്ധുക്കളുമാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്നില്ലെങ്കിൽ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ചേതനയാൽ നയിക്കപ്പെടാതെ വരുമ്പോൾ ഉപയോഗശൂന്യമാകുന്നത് പോലെ അവർക്കാർക്കും അസ്തിത്വമില്ല. പക്ഷെ ഭഗവാൻ ഇല്ലാന്ന് വെച്ചാല് നയിക്കപ്പെടാനായിട്ട് ഭഗവാൻ ഇല്ലെങ്കിൽ എന്താണ്? ശരീരത്തിലെ ഇന്ദ്രിയങ്ങള് ചേതനയാൽ നയിക്കപ്പെടാതെ വരുമ്പോൾ ഉപയോഗശൂന്യമാകുന്നത് പോലെ അവർക്കാർക്കും അസ്തിത്വമില്ല. പരമ പുരുഷ ഭഗവാന്റെ കാരുണ്യത്താൽ നയിക്കപ്പെടാതെ ആരും തന്റെ അന്തസ്, പ്രതാപം, പ്രശസ്തി എന്നിവയിൽ ഗർവിഷ്ഠനാകരുത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തിൽ നയിക്കപ്പെടാതെ ആരും എന്ത് ചെയ്യാൻ പാടില്ല? തന്റെ അന്തസ്, പ്രതാപം, പ്രശസ്തി എന്നിവയിൽ ഗർവിഷ്ഠനാകാൻ പാടില്ല. ജീവാത്മാക്കൾ സദാ ആശ്രിതരാണ്. പരമമായ ആശ്രയ കേന്ദ്രമാകട്ടെ സ്വയം ഭഗവാൻ തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഇല്ലാതെ വേറൊരു ആശ്രയ കേന്ദ്രമില്ല. ആകയാൽ നാം നമ്മുടെ ഭൗതിക വിജ്ഞാന വികസനത്തിന്റെ സഹായത്താൽ പ്രതിരോധിക്കാൻ ഉതകുന്ന എല്ലാവിധ ഭൗതിക വിഭവങ്ങളും കണ്ടുപിടിച്ചേക്കാം. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ മാർഗനിർദ്ദേശം നൽകപ്പെടാത്ത പക്ഷം പ്രതികരണ ഘടകങ്ങൾ എത്ര തന്നെ ബലവത്തും തീക്ഷ്ണവുമാണെങ്കിൽ തന്നെയും അത്തരം എല്ലാവിധ കണ്ടുപിടുത്തങ്ങളും അപഹാസ്യമാവിധം പരാജയപ്പെടുന്നു. ഇപ്പോ ഭഗവാൻ എന്താ പറഞ്ഞത്? നമ്മുടെ ഭൗതികമായ വിജ്ഞാന വികസനത്തിന്റെ സഹായത്താല് പ്രതിരോധിക്കാൻ ഉതകുന്ന എല്ലാവിധ ഭൗതികമായിട്ടുള്ള വിഭവങ്ങളും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചേക്കാം. പക്ഷെ ഭഗവാനാൽ മാർഗനിർദ്ദേശം നൽകപ്പെടാത്ത പക്ഷം ആ പ്രതികരണ ഘടകങ്ങൾ എത്ര തന്നെ ബലവത്താണ്, തീക്ഷ്ണമാണെന്ന് പറഞ്ഞാലും അതെല്ലാം എങ്ങനെയാണ്? പരാജയപ്പെടുന്നതാണ്. കാരണം ഭഗവാന്റെ കാരുണ്യമില്ലാതെ എല്ലാം നടക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛയില്ലാതെ നമുക്ക് ഒന്നും പ്രവർത്തിപ്പിക്കാനോ ഒന്നും നമുക്ക് ചെയ്യാനോ സാധിക്കില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ മാർഗനിർദ്ദേശം നൽകാത്ത പക്ഷം ആ എന്താ പറയുക, അത്ര ഏതൊക്കെ കണ്ടുപിടുത്തങ്ങളായാലും അതൊക്കെ അപഹാസ്യമാവിധം പരാജയപ്പെടുന്നതാണ്. ശ്ലോകം 39. നേയം ശോഭിഷ്യത്തെ തത്ര യഥേദാനിം ഗദാധര ത്വത്പദൈരംഗിതാദ്ഭാതി സ്വലക്ഷണാവിലക്ഷിതൈഃ. ചൊല്ലിക്കോളൂ. നേയം ശോഭിഷ്യതേ തത്ര ഇല്ല ഇയം നമ്മുടെ ഈ രാജ്യം ശോഭിഷ്യത്തെ സുന്ദരമായി കാണപ്പെടും. തത്ര അപ്പോൾ, യഥ അതേപോലെ, ഇതാനീം ഇപ്പോൾ, ഗദാധര അല്ലയോ കൃഷ്ണ, ത്വത് അങ്ങയുടെ പദൈ പദങ്ങളാൽ, അങ്കിത മുദ്രണം ചെയ്തു, ഭാതി കണ്ണഞ്ചിപ്പിക്കുന്നു, സ്വലക്ഷണ അങ്ങയുടെ സ്വന്തം മുദ്രകൾ, വിലക്ഷിതൈ മുദ്രണത്താൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ഗദാധര കൃഷ്ണ, ഞങ്ങളുടെ രാജ്യം ഇപ്പോൾ അങ്ങയുടെ പാദമുദ്രണത്താൽ മനോഹരമായി ദൃശ്യമാകുന്നു. എന്നാൽ അങ്ങ് വിടവാങ്ങിയതിൽ പിന്നെ അതെങ്ങനെയായിരിക്കില്ല. ഇപ്പൊ എന്താണ്? ഭഗവാന്റെ, നമ്മുടെ സാധാരണ മനുഷ്യരെ പോലെ അല്ല അല്ലെ, ഭഗവാന്റെ പാദത്തിലും ഒക്കെ എന്താണ് കുറെ മുദ്രകൾ ഉണ്ടാവും. താമരയുടെ, ശംഖിന്റെ, ചക്രത്തിന്റെ, അങ്ങനെ പല പല മുദ്രകളുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ നടക്കുമ്പോഴെന്താണ്? ആ മണ്ണില് മുഴുവനും ഭഗവാന്റെ ആ പാദമുദ്രകൾ പതിയാണ്.
അപ്പോ പക്ഷെ ഭഗവാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാവില്ലല്ലോ എന്ന് ആര് പറയാണ്? കുന്തി മഹാറാണി പറയാണ്, ഭഗവാന്റെ പാദങ്ങളിൽ ചില സവിശേഷമായ മുദ്രകളുണ്ട്. അവ ഭഗവാനെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കുന്നു. കൊടിക്കൂറ, അശനി, ആനക്കോല്, ഛത്രം, അംബുജം, സുദർശന ചക്രം തുടങ്ങിയ ചിഹ്നങ്ങൾ ഭഗവാന്റെ പാദങ്ങൾക്കിടയിൽ ദർശിക്കാം. ഭഗവാൻ സഞ്ചരിക്കുന്ന മൃദുലമായ മൺപാതയിൽ ഈ അടയാളങ്ങൾ പതിയുന്നു. പാണ്ഡവരോടൊപ്പം ഭഗവാൻ ഹസ്തിനാപുരത്തിൽ ഉണ്ടായിരുന്ന കാലം ഹസ്തിനാപുരത്തെ പ്രദേശങ്ങൾ ഇത്തരം മുദ്രകളാൽ അങ്കനം ചെയ്യപ്പെട്ടിരുന്നു. പാണ്ഡവരുടെ രാജ്യം അപ്രകാരം അത്തരം മംഗളകരമായ മുദ്രണങ്ങൾ കാരണം സമൃദ്ധമായിരുന്നു. ഈ വ്യതിരക്തമായ ലക്ഷണങ്ങളെ കുന്തിദേവി എടുത്തു പറയുകയും ഭഗവാന്റെ അഭാവത്താലുള്ള നിർഭാഗ്യത്തെ കുറിച്ച് ഭയപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ ഭഗവാന്റെ പാദങ്ങൾ സാധാരണ മനുഷ്യരെ പോലെയല്ല, നമ്മൾ പറഞ്ഞു അതിന് പല സവിശേഷമായിട്ടുള്ള മുദ്രകളുണ്ട്. ഭഗവാനെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കുന്നതാണ് ഇതെല്ലാം. കൊടിക്കൂറ, അശനി, ആനക്കോല്, ഛത്രം, അംബുജം, സുദർശന ചക്രം ഇതൊക്കെ ഭഗവാന്റെ പാദത്തില് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഭഗവാൻ സഞ്ചരിക്കുമ്പോൾ എന്താണ്, മണ്ണിന്റെ പാതയാണ് അല്ലെ, അവിടെയൊക്കെ പണ്ടത്തൊക്കെ ഫുള്ള് മണ്ണ് പാതയാണ്. അവിടെയൊക്കെ ഈ പറഞ്ഞ കാലിന്റെ അടയാളം പതിയുമ്പോ ഈ അടയാളങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഹസ്തിനപുരിയിലും മുഴുവനും എന്താണ് ഭഗവാന്റെ ഈ മുദ്ര കൊണ്ട് അങ്കനം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. മംഗളകരമായിട്ടുള്ള മുദ്രണങ്ങൾ കാരണം ഈ രാജ്യമാണെങ്കിലോ സമൃദ്ധമായിരുന്നു. കാരണം ഭഗവാനാണ് അവിടെ ഉള്ളത് അല്ലെ, ഭഗവാൻ ഉണ്ടെങ്കിൽ എന്താണ് എല്ലാവിധ ഐശ്വര്യങ്ങളും അവിടെ ഉണ്ടാകും. അപ്രകാരം അത്തരം മംഗളകരമായ മുദ്രണങ്ങൾ കാരണം സമൃദ്ധമായിരുന്നു. ഈ വ്യതിരിക്തമായ ലക്ഷണങ്ങളെ കുന്തിദേവി എടുത്തു പറയുകയും ഭഗവാന്റെ അഭാവത്താലുള്ള നിർഭാഗ്യത്തെ കുറിച്ച് ഭയപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുന്തിദേവി എടുത്തെടുത്ത് പറയാണ്. ഒപ്പം ഭഗവാൻ ഇപ്പൊ പോകാൻ നിൽക്കുകയാണ് അല്ലെ, ഭഗവാൻ ഇപ്പൊ പോകാൻ നിൽക്കണം. അപ്പൊ ഭഗവാൻ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ നിർഭാഗ്യത്തെ കുറിച്ച് ഭയപ്പെടുകയും ചെയ്യാണ് ഇവിടെ കുന്തിദേവി ഭയപ്പെടാണ് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. हरे कृष्णा കൃഷ്ണ മാതാജി. हरे कृष्णा माताजी കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. हरे कृष्णा മാതാജി. हरे कृष्णा माताजी ഹരേ അപ്പൊ കൃഷ്ണ മാതാജി. കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് ആരൊക്കെ കേറിയിട്ടായിരുന്നു മംഗളാരത്തില്? ഞങ്ങളുണ്ടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാനുണ്ടായിരുന്നു. രാവിലെ തന്നെ നമ്മളിപ്പോ എല്ലാവരും അറിയണം പറയല്ലേ, എല്ലാവരും ലെവൽ 3 ക്ലാസ് വരെ എത്തി നിൽക്കണല്ലോ. നമ്മള് 64 പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ, തത്വങ്ങള്, നിയാമക തത്വങ്ങൾ 64 എണ്ണത്തിൽ ലാസ്റ്റത്തെ 5 എണ്ണം വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ പറയാറില്ല. 5 എണ്ണം ഏതൊക്കെയാണ്? മധുരാവാസം, നാമജപം, ഭഗവത് സേവനം, ആരാധന, സത്സംഗം. 5 എണ്ണായോ? അല്ലെ, മംഗളാരതി അറ്റൻഡ് ചെയ്തതെല്ലാം കിട്ടും നമുക്ക്. രാവിലെ തന്നെ ഒറ്റയടിക്ക് 5 കിട്ടും അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ആരാധന, മംഗളാരതി അറ്റൻഡ് ചെയ്താണ് അവിടെ ആരാധന നടക്കുന്നത് അല്ലെ. അതെങ്ങനെ നമ്മൾ കാണുന്നത്? നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സത്സംഗാണ് അല്ലെ, കുറെ ഭക്തന്മാര് കൂട്ടിയിട്ട് നമ്മളത് കാണുന്നുണ്ട്. നാമജപവും നടക്കുന്നുണ്ട്, നമ്മുടെ ഭാഗവത ശ്രവണവും നടക്കുന്നുണ്ട്. മധുരാവാസം, മധുരയിൽ പോയി താമസിക്കാനല്ല പറയുന്നത്. നമ്മള് വീട്ടിലിരുന്ന് ഇത്രയും എന്താ പറയാ ബ്രഹ്മമുഹൂർത്തത്തിലിരുന്ന് നാമം ജപിച്ച് വീട്ടില് ഭഗവാന്റെ ആരാധിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ് പറഞ്ഞ മധുരയായിട്ട് മാറാണ് അല്ലെ. മധുര എന്ന് പറഞ്ഞാൽ എന്താണ്? മധുരയല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഭഗവാൻ നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ, ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുരയോടാണെന്നാ പഠിച്ചത് അല്ലെ. കാരണം എന്താണ്? ഭഗവാന്റെ ജനനം ഹേതുവായിക്കൊണ്ടെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ കുറിച്ചുള്ള കാര്യങ്ങളും പറയുന്ന സ്ഥലമാണ് മധുര. അല്ലാണ്ട് മധുരയിൽ പോയിട്ട് താമസിക്കേണ്ട ആവശ്യമില്ല. അപ്പോ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദിവസേന നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ആ പഞ്ചഭക്തി അല്ലെ പറയുന്നത്, അതിനെ പഞ്ചാംഗ ഭക്തി നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക. കറക്റ്റ്. മംഗളാരതിയിൽ തുടങ്ങിയ കഴിഞ്ഞാല് മംഗളാരതി അറ്റൻഡ് ചെയ്തു, സത്സംഗം കിട്ടി, നാമജപം കിട്ടി, ഭാഗവത ശ്രവണം കിട്ടി. അപ്പൊ ഇതൊക്കെ കൂടി ആകുമ്പോ എന്തായി? നമ്മളെ വീട് മധുരാവാസമായി നമുക്ക്. ഞങ്ങൾക്ക് സാധിച്ചു ആദ്യമായിട്ടെന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
നന്നായി എന്തായാലും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എന്നും ഇത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കും. കാരണം നമ്മൾ ആ പഞ്ചാംഗ ഭക്തി ഡെയിലി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. അപ്പൊ പതുക്കെ ഭാഗവതത്തിൽ കയറുന്നവര് ഇനി പതുക്കെ എന്ത് ചെയ്യാ, മംഗളാരതിയിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങും. ആ പഞ്ചാംഗ ഭക്തിയിലേക്ക് 64 നിയാമക തത്വങ്ങളിൽ 5 പ്രധാനപ്പെട്ട നമുക്ക് പാലിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ പോലും അറിയാതെ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നാമം ജപിക്കുന്നുണ്ട്, മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി, ഭാഗവതം ശ്രവിക്കാൻ തുടങ്ങി, പിന്നെ സത്സംഗം. ഇത്രയും നല്ലൊരു സത്സംഗമാണ് രാവിലെ നമുക്ക് കിട്ടുന്നത്. പിന്നെ മധുരാവാസം, അത് പിന്നെ പറയുകയല്ല. മാതാജി പാരായണം, ഗീതാ പാരായണം ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇത്രയും കാര്യങ്ങള് നമ്മള് ചെയ്യുമ്പോ രാവിലെ തന്നെ, കാരണം